മനോജ് വിജയനും ശ്രീനിവാസനും ഒക്കെ അടിപൊളി. ഒരു സെക്കൻഡ് പോലും ബോറടിക്കുന്നില്ല. എങ്ങനെയാണ് പ്ലോട്ടും നല്ല പടമാണ്, പക്ഷെ എൻഡിങ് എക്സ്പെക്ട് ചെയ്ത പോലെ ആയിരുന്നില്ല. നല്ല സിനിമയാണ്, നല്ല ത്രില്ലറാണ്. വിനീത് ശ്രീനിവാസൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, വിജയ് മേനോൻ എല്ലാവരും നന്നായിട്ട്. ത്രില്ലർ മൂഡ് എങ്ങനെയാണ്? നല്ല ത്രില്ലിംഗ് ആണ്, പഠിച്ചിരുന്ന ഒരുപാട് എലമെന്റ്സ് ഉള്ളതാണ്. എന്താ സ്റ്റോറി ലൈൻ? സ്റ്റോറി ഒരു ഇൻവെസ്റ്റിഗേഷൻ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ശ്യാം പുഷ്കരൻ അദ്ദേഹത്തിൻ്റെ കഥയാണ്. ത്രില്ലർ എന്നാണ് അതിന് എൻഗേജിങ് ഉണ്ട് മൊത്തത്തിൽ. അടിപൊളി, നല്ല തിയേറ്റർ വാച്ച് മൂവി അടിപൊളി സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഡയറക്ഷൻ നമ്മൾ എടുത്തു പറഞ്ഞൊരു കാര്യം തന്നെയാണ്. നല്ല എക്സൈറ്റിംഗ് ആണ്, പ്ലോട്ടിസ്റ്റ് ഉണ്ട്, എല്ലാവരും പോയി കാണണം. അടിപൊളി അടിപൊളി. മൊത്തത്തിൽ ലൈക്ക് ബെസ്റ്റ് കാസ്റ്റ് ആൻഡ് ക്രൂ അല്ലേ കിടിൽ ഒരു രക്ഷ. ലൈക്ക് ഞാൻ ഇപ്പോൾ പറഞ്ഞ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലേഴ്സ് വൺ ഓഫ് ദ ബെസ്റ്റ് മൂവീസ്. നല്ല ഗംഭീര പടം, ത്രില്ലർ, സൂപ്പർ ത്രില്ലർ, അടിപൊളി, സൂപ്പർ പടം, സൂപ്പർ പടം, പടം നല്ലതായിരുന്നു. റിവ്യൂ പറയാനാണ്. ഞാൻ ഈ പടം ചെയ്ത ആളെന്ന നിലയിൽ എനിക്ക് റിവ്യൂ പറയാൻ പറ്റുന്നില്ല. എല്ലാവരും നന്നായിട്ട് കൊള്ളാമെന്ന് പറയുന്നു, അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങളല്ലേ ചോദിക്കണ്ടേ? ഞാൻ എല്ലാവരോടും ചോദിച്ചപ്പോൾ എന്താ പറയുന്ന ആള്? നല്ല പടം, നല്ല പടമാണെന്ന് പറയുന്നു. അപ്പോൾ അത് സന്തോഷം, എല്ലാവരും ആസ്വദിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. വിജയം വിചാരിക്കുന്നു. ഈ മൊമെന്റിൽ എനിക്കൊന്നും പറയാനില്ല, സന്തോഷം. എല്ലാവരും പടം കാണുക, തിയേറ്ററിൽ തന്നെ കാണുക. ഗിരീഷ് കുൽക്കർണിയുടെ അടിപൊളി പെർഫോമൻസ് ആണ്. പുള്ളിയുടെ കുറച്ച് മാസ് ഡയലോഗുകളൊക്കെ ഉണ്ട്, അതിലൊക്കെ നല്ല ഐഡിയ ഉണ്ട്. ബിജു മേനോനാണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഭാവന സ്റ്റുഡിയോസിൽ നിന്ന് ഒരു കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് എക്സ്പീരിയൻസ് ആണ് തങ്കം. ഡെഫിനറ്റായിട്ടും വാച്ച് ചെയ്യാം. തിയേറ്ററിൽ വാച്ചിന് ഒരു നല്ല മൂവി. പിന്നെ വേറെ പറയാനുള്ളത്, സെക്കൻഡ് ഹാഫിൽ നമ്മൾ ഒരു ഇൻവെസ്റ്റിഗേഷൻ മോഡിലേക്കാണ് പോകണം. അതിൽ നന്നായിട്ട് നിന്ന് എൻജോയ്, നമ്മളിരുന്ന് എൻജോയ് ചെയ്യും. മനസ്സിലേക്ക് എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് ഇതിൽ ട്വിസ്റ്റ് എന്ന് നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു നല്ല മൂവി തങ്കം. ഗോ വാച്ച് ഇൻ തിയേറ്റേഴ്സ്.